ചിറ്റാരിപ്പറമ്പ് ചുണ്ടയിൽ SDPI പ്രവർത്തകനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ മൂന്നുപേർ കസ്റ്റഡിയിലെന്ന് സൂചന. പ്രതികൾ സഞ്ചരിച്ച കാർ ചിറ്റാരിപ്പറമ്പ് അമ്മാറമ്പ് കോളനിക്ക് സമീപത്തു നിന്നും കണ്ണോൻ പോലീസ് കണ്ടെത്തി. തലശ്ശേരി DYSP മൂസ വള്ളിക്കാടിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. SDPI പ്രവർത്തകനായ കണ്ണവത്തെ സയ്യിദ് മുഹമ്മദ് സലാഹുദ്ദീനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിലാണ് പ്രതികളെന്ന് സംശയിക്കുന്ന മൂന്ന് RSS പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. കൃത്യം നടത്തിയവരെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. തലശ്ശേരി DYSP മൂസ വള്ളിക്കാടന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് അന്വേഷണം നടത്തുന്നത്. കണ്ണവം, കൂത്തുപറമ്പ്, പാനൂർ, കൊളവല്ലൂർ CIമാർ, കൂത്തുപറമ്പ്, പാനൂർ SIമാർ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. അക്രമി സംഘം സഞ്ചരിച്ച കാർ ചിറ്റാരിപ്പറമ്പ് അമ്മാറമ്പ് കോളനിക്ക് സമീപത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ബുധനാഴ്ച രാവിലെ പോലീസ് കണ്ടെത്തി. കോളയാട് സ്വദേശിയിൽ നിന്നും ഈ മാസം 2 ചുണ്ടയിൽ സ്വദേശിയായ ഒരാൾ വാടകയ്ക്കെടുത്തതാണ് കാറെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കാറ് കണ്ടെത്തിയതിൻ്റെ സമീപ പ്രദേശങ്ങളിൽ തലശ്ശേരി DYSPയുടെ നേതൃത്വത്തിൽ പ്രതികൾക്കായി തിരച്ചിൽ നടത്തി വരികയാണ്. സംഭവം നടന്നയുടൻ ജില്ലാ പോലീസ് മേധാവി യതീഷ് ചന്ദ്രയും കണ്ണൂരിൽ നിന്നും ഫോറൻസിക് സംഘം, വിരലടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് എന്നിവരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം 3:40 ചിറ്റാരിപ്പറമ്പ് ചുണ്ടയ്ക്കും കൈച്ചേരിക്കും ഇടയിലുള്ള സ്ഥലത്ത് വെച്ചാണ് സലാഹുദ്ദീന് വെട്ടേറ്റത്. സഹോദരിമാർക്കൊപ്പം കാറിൽ കൂത്തുപറമ്പ് ഭാഗത്ത് നിന്നും കണ്ണവം ഭാഗത്തേക്ക് വരികയായിരുന്നു സലാഹുദ്ദീൻ. ഇതിനിടെ ഒരു ബൈക്ക് കാറിന് പിന്നിൽ മനഃപൂർവ്വം ഇടിക്കുകയും ബൈക്ക് യാത്രികനായ ആൾ നിലത്ത് വീണ് നാടകീയത സൃഷ്ടിക്കുകയും ഇതിനിടെ കാറിൽ നിന്ന് പുറത്തിറങ്ങിയ സലാഹുദ്ദീനെ അക്രമി സംഘം വെട്ടുകയായിരുന്നെന്നും പോലീസ് പറഞ്ഞു. തലയ്ക്ക് പിന്നിൽ വെട്ടേറ്റ സലാഹുദ്ദീനെ ഉടൻ തലശ്ശേരിയിലെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. കണ്ണവം ഭാഗത്തു നിന്നും കാറിലെത്തിയ സംഘമാണ് ആക്രമം നടത്തിയതെന്ന് സലാഹുദ്ദീനൊപ്പം കാറിലുണ്ടായിരുന്ന സഹോദരി പോലീസിന് മൊഴി നൽകി. ബൈക്ക് യാത്രികൻ ഉൾപ്പെടെ 6 സംഘത്തിലുണ്ടായിരുന്നതായും സഹോദരിയുടെ മൊഴിയിലുണ്ട്. RSS BJP പ്രവർത്തകർ ആസൂത്രിതമായി നടപ്പാക്കിയ കൊലപാതകമാണ് സലാഹുദ്ദീൻ്റേതെന്ന് SDPI ആരോപിച്ചിരുന്നു. RSS പ്രവർത്തകനായിരുന്ന കണ്ണവത്തെ ശ്യാമപ്രസാദ് വധക്കേസിലെ 7 പ്രതിയാണ് കൊല്ലപ്പെട്ട സലാഹുദ്ദീൻ. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് മേഖലയിൽ വൻ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചിട്ടുണ്ട്. കണ്ണവം ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവ അടഞ്ഞുകിടക്കുകയാണ്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്. വൈദ്യുതി മുടക്കം പതിവാണോ? കോവിഡ് കാലത്തെ കുട്ടികളുടെ ഓൺലൈൻ പഠനത്തിന് വൈദ്യുതി മുടക്കം തടസ്സമാകുന്നു. ഇൻവെർട്ടർ വാങ്ങാൻ പണമില്ലേ? വിഷമിക്കേണ്ട, ഇൻവെർട്ടർ ഞങ്ങൾ നൽകാം. പണം തവണകളായി അടക്കാം. ആദ്യം ഇൻവെർട്ടർ, പണം പിന്നീട്. ജനകീയ പദ്ധതിയുമായി ഒക്ടാ സിസ്റ്റംസ്. നറുക്കു വീഴുന്ന ഭാഗ്യവാന്മാർ തുടർന്ന് പണം അടക്കേണ്ടതുമില്ല. മാത്രമല്ല, മാസം തോറും മെഗാ സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. ഒക്ടാ സിസ്റ്റംസ്, HK സിറ്റി സെന്റർ, നിയർ ലിങ്ക്സ് മാൾ, തലശ്ശേരി റോഡ്, മട്ടന്നൂർ. ബ്രാഞ്ചുകൾ കണ്ണൂർ, ഇരിട്ടി, പേരാവൂർ, ഇരിക്കൂർ. ഇൻവെർട്ടർ സ്വന്തമാക്കാൻ വിളിക്കൂ 7902-79100. 7902-79200. 7902-79400. ഒക്ടാ സിസ്റ്റംസ്, മട്ടന്നൂർ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.